ഔഷധ സമൃദ്ധവും പോഷക സമ്പുഷ്ടവുമായ ഒരു പഴമാണ് മാതളം അല്ലെങ്കിൽ ഉറുമാമ്പഴം. അതിനെല്ലാം ഉപരി ഈ ചെടിയുടെ തൊലി, ഇല, പൂവ് എല്ലാം തന്നെ ഔഷധയോഗ്യമായ ഭാഗങ്ങളാണ്. ഇതിന്റെ ഏറ്റവും പ്രധാനമായ ഔഷധ ഗുണം ഉദരവിര ശമിപ്പിക്കുകയും ദഹനശക്തി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. നമ്മുടെ ശരീരത്തിന്റെ തളർച്ചയെ ശമിപ്പിക്കുകയും ഡീഹൈഡ്രേഷനെ നിയന്ത്രിക്കുകയും ശുക്ലവർദ്ധനകരവുമാണ് ഈ സസ്യം. ആയുർവേദത്തിൽ ഡാഡിയും അഷ്ടകചൂർണം ഉണ്ടാക്കുന്നതിന് ഉപയോഗിക്കുന്നു. യുനാനിയിൽ ആമാശയ വീക്കവും ഹൃദയവേദനയും ഇത് മാറ്റുമെന്ന് പറയുന്നു. പോംഗ്രാനേറ്റിന്റെ പാരമ്പര്യ വൈദ്യ ഉപയോഗം, ഭക്ഷ്യ ഉപയോഗം എന്നിവ ഉൾപ്പെടുത്തിയിട്ടുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ വിലയേറിയ പ്രതികരണങ്ങൾ ലൈക്കായോ കമന്റായോ രേഖപ്പെടുത്തുക. ഒപ്പം മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള ചെടിയെക്കുറിച്ചുള്ള വിജ്ഞാനപ്രദമായ വീഡിയോകൾ തുടർന്നും ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇസ്രായേലിലെ റംബാൻ മെഡിക്കൽ സെന്ററിൽ അടുത്ത കാലത്ത് നടന്ന പഠനത്തിൽ മാതളച്ചാർ ദിവസവും കുടിച്ചപ്പോൾ രക്തധമനികളിൽ കൊളസ്ട്രോൾ അടിയുന്ന അവസ്ഥ 90% കുറഞ്ഞതായി കണ്ടു. പഴങ്ങളുടെ കൂട്ടത്തിൽ പെട്ടെന്ന് ദഹിക്കുന്ന ഒന്നാണ് മാതളം. ഇത് വിശപ്പ് കൂട്ടുകയും ദഹനക്കേടും രുചിയില്ലായ്മയും വയറുപെരുക്കവും മാറ്റുകയും ചെയ്യുന്നു. പിത്തരസം ശരീരത്തിൽ അധികമായി ഉണ്ടാകുന്ന ഛർദ്ദി, നെഞ്ചരിച്ചിൽ, വയറുവേദന എന്നിവ മാറ്റാൻ ഒരു സ്പൂൺ മാതളച്ചാറും അതിനു സമം തേനും കലർത്തി കഴിക്കുന്നത് നല്ലതാണെന്ന് പറയപ്പെടുന്നു. അതിസാരത്തിനും വയറുകടിക്കും മാതളം നല്ലൊരു ഔഷധമാണ്. ഈ രോഗമുള്ളപ്പോൾ മാതളച്ചാർ കുടിക്കാൻ നൽകിയാൽ വയറിളക്കവും ശരീരക്ഷീണവും കുറയുന്നു. മാതളത്തോടോ പൂമൊട്ടോ ശർക്കര ചേർത്ത് കഴിക്കുന്നതും അതിസാര രോഗങ്ങൾക്കെതിരെയുള്ള ഫലപ്രദമായ മരുന്നാണ്. മാതളത്തിന്റെയും വേരിന്റെയും തൊലി വിരനാശക ഔഷധമായി ഉപയോഗിക്കുന്നു. പ്യൂണിസിൻ എന്ന ആൽക്കലോയിഡിന്റെ സാന്നിധ്യമാണ് ഇതിനു കാരണം. ഇതിന്റെ വേരിലെ തൊലിയിലാണ് പ്യൂണിസിൻ അധികമായി അടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും ഫലപ്രദം വേരിലെ തൊലി തന്നെ ആയിരിക്കും. ഇത് കഷായം വെച്ച് കഴിച്ച ശേഷം വയറിളക്കത്തിലൂടെ നാടവിരകളെയും മറ്റും നശിപ്പിച്ച് പുറന്തള്ളു. മാതളത്തിന്റെ കുരുന്നില ഉണക്കിപ്പൊടിച്ച് കഴിക്കുന്നത് ഉരുളൻ വിരകളെ ശമിപ്പിക്കാൻ സഹായിക്കും. മാതളത്തിന്റെ ചാർ ജ്വരവും മറ്റും ഉണ്ടാകുമ്പോൾ ദാഹം ശമിപ്പിക്കാൻ നല്ലതാണ്. ഇത് ഉപയോഗിച്ചുണ്ടാക്കുന്ന സർബത്ത് മൂത്രതടസ്സം, മൂത്രാശയ വീക്കം, ദഹന സംബന്ധമായും ആസ്മ സംബന്ധിച്ചുണ്ടാകുന്ന പനി എന്നിവ മാറ്റാനും കൂടിക്കുന്നു. ശരീരത്തെ മാതളം നന്നായി തടിപ്പിക്കും. കൃമിശല്യം കൊണ്ടുണ്ടാകുന്ന ചൊറിച്ചിൽ മാറ്റാൻ മാതളത്തോട് കറുപ്പ് നിറമാകുന്നതുവരെ വറുത്ത ശേഷം പൊടിച്ച് എണ്ണയിൽ കുഴച്ച് പുരട്ടുന്നത് ഫലപ്രദമാണ്. മാതളം കഴിക്കുന്നതിലൂടെ ഗർഭിണികളിലെ ഛർദ്ദിയും വിളർച്ചയും ഒരു പരിധിവരെ മാറ്റാൻ കഴിയും. മാതളത്തിന്റെ കുരുക്കൾ പാലിൽ അരച്ച് കുഴമ്പാക്കി കഴിക്കുന്നത് കിഡ്നിയിലും മൂത്രാശയത്തിലും ഉണ്ടാകുന്ന കല്ലുകളെ ലയിപ്പിച്ച് കളയാൻ സഹായിക്കുമെന്ന് പറയപ്പെടുന്നു. മാതളത്തിലുള്ള നിരോക്സികാരികൾ കോശങ്ങളുടെ നശീകരണം തടയുകയും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ക്ഷയരോഗത്തിനെതിരെയുള്ള പ്രതിരോധം നൽകാൻ ഇതിനുള്ള കഴിവ് തെളിയിക്കപ്പെട്ടതാണ്. മാതളമൊട്ട് അരച്ച് തേനിൽ കഴിക്കുന്നത് കഫത്തിനും ചുമയ്ക്കും എതിരെ ഫലപ്രദമാണ്. മാതളത്തോട് നന്നായി ഉണക്കിപ്പൊടിച്ച് കുരുമുളക് പൊടിയും ഉപ്പും ചേർത്ത് പല്ല് തേക്കാനും ഒരു ഔഷധമായി ഉപയോഗിക്കാം. ഇത് ദന്തക്ഷയം തടയാനും മോണയിലെ രക്തസ്രാവം നിലനിർത്താനും മോണയെ ബലപ്പെടുത്താനും ഒക്കെ സഹായകരമാണ്. വേരിലെ തൊലി ഉപയോഗിച്ച് ഉണ്ടാക്കുന്ന കഷായം വായിൽ കൊള്ളുക വഴി തൊണ്ടയിലെ അസ്വസ്ഥതകൾ ഒഴിവാക്കാം. രക്തധമനികളിൽ കൊളസ്ട്രോളും കൊഴുപ്പും അടിഞ്ഞുകൂടുന്നത് ഹൃദ്രോഗത്തിനുള്ള ഒരു സാധാരണ കാരണമാണ്. LDL അതായത് മോശം കൊളസ്ട്രോളിനെ കുറയ്ക്കാൻ മാതള നാരങ്ങ ജ്യൂസ് സഹായിക്കും. തുടർന്ന് HDL കൊളസ്ട്രോൾ അല്ലെങ്കിൽ നല്ല കൊളസ്ട്രോളിനെ വർദ്ധിപ്പിക്കുന്നു. ഇത് സ്ട്രോക്ക് മുതലായ ഹൃദയാഘാത സാധ്യതകളെ കുറയ്ക്കുന്നു. മാതള നാരങ്ങ ജ്യൂസ് കുടിക്കാൻ തുടങ്ങിയ Type 2 പ്രമേഹമുള്ള രോഗികളിൽ ഇൻസുലിൻ പ്രതിരോധം മെച്ചപ്പെടുന്നതായി ആദ്യകാല പഠനങ്ങളിൽ കണ്ടെത്തിയിരുന്നു. എന്നാൽ ഈ സ്ഥിരീകരണത്തിന് കൂടുതൽ ഗവേഷണങ്ങളും ആവശ്യമാണ്. അടുത്തത് ഇതിന്റെ ക്യാൻസർ കുറയ്ക്കാനുള്ള സാധ്യതയാണ്. മാതള നാരങ്ങയിൽ ആന്റി ഓക്സിഡന്റുകളും ഫ്ലവനോയിഡുകളും അടങ്ങിയതിനാൽ ഇവ രണ്ടും ഫ്രീ റാഡിക്കലുകൾ നിങ്ങളുടെ കോശങ്ങളെ നശിപ്പിക്കുന്നത് തടയാൻ സഹായിക്കും. അസംസ്കൃത മാതള നാരങ്ങയുടെ ഭക്ഷ്യയോഗ്യമായ ഭാഗം 78% വെള്ളം, 19% കാർബോഹൈഡ്രേറ്റ്, 2% പ്രോട്ടീൻ, 1% കൊഴുപ്പ് എന്നിവയാണ്. എലാജിക് ആസിഡും ഗാലിക് ആസിഡും ഒരു കാർബോഹൈഡ്രേറ്റുമായി ബന്ധിപ്പിച്ച് മാതള എലാജിറ്റാറ്റിനുകൾ ഉണ്ടാക്കുമ്പോൾ ഉണ്ടാകുന്ന എലാജിറ്റാനിൻസ് എന്ന ഹൈഡ്രോലൈസബിൾ ടാനിനുകൾ ഉൾപ്പെടെയുള്ള ഫോളിഫെനോളുകളാണ് മാതള ജ്യൂസിൽ ഏറ്റവും സമൃദ്ധമായ ഫൈറ്റോകെമിക്കലുകൾ. ഡെൽഫിനിഡിൻ, സയാനിഡിൻ, പെലാർഗോണിഡിസിന്റെ ഗ്ലൈക്കോസൈഡുകൾ അടങ്ങിയ ആന്തോസയാനിനുകളാണ് ഇതിന്റെ ചുവപ്പ് നിറത്തിന് കാരണം. സാധാരണയായി പഴങ്ങൾ പാകമാകുന്ന സമയത്താണ് ജ്യൂസ് പിഗ്മെന്റേഷൻ വർദ്ധിപ്പിക്കുന്നത്. മാതള നാരങ്ങയുടെ തൊലിയിൽ ഉയർന്ന അളവിൽ ഫോളിഫെനോൾഡ്, ബാഷ്പീകരിച്ച ടാനിൻസ്, കാറ്റച്ചിൻസ്, പ്രോഡൽഫിനിഡിൽസ് എന്നിവ അടങ്ങിയിട്ടുണ്ട്. തൊലിയിലെ ഉയർന്ന ഫിനോളിക് കാരണത്താൽ ഭക്ഷണപദാർത്ഥങ്ങളിലും ഭക്ഷണ പ്രിസർവേറ്റുകളിലും ഇത് ഉപയോഗിച്ച് കണ്ടുവരുന്നു. മാതള നാരങ്ങ വിത്തിൽ നിന്നുണ്ടാകുന്ന എണ്ണയിൽ 65% പ്യൂണിസിക് ആസിഡ്,
5% പാൽമിറ്റിക് ആസിഡ്, 2% സ്റ്റിയറിറ്റിക് ആസിഡ്, 6% ഒലിക് ആസിഡ്, 7% ലിനോലേക്ക് ആസിഡ് എന്നിവ അടങ്ങിയിരിക്കുന്നു. ചില ആദ്യകാല പഠനങ്ങളിൽ പ്രോസ്റ്റേറ്റ്, ബ്രസ്റ്റ്, ശ്വാസകോശം, വൻകുടൽ എന്നിവയിലെ ക്യാൻസറുകൾ തടയാൻ മാതള നാരങ്ങയ്ക്ക് കഴിവുണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഈ പഠനങ്ങൾ നടന്നത് മൃഗങ്ങളിലാണ്. മനുഷ്യരിൽ ഇതിന്റെ ഫലങ്ങൾ മനസ്സിലാക്കാൻ കൂടുതൽ ഗവേഷണം ആവശ്യമാണ്. മാതള നാരങ്ങ നാരുകളുടെ ഉറവിടമാണ്. ഇത് ശരീരഭാരം, കൊളസ്ട്രോൾ, മലബന്ധം എന്നിവയെ കുറയ്ക്കാൻ സഹായിക്കും. മാതള നാരങ്ങയ്ക്ക് ആന്റി ഇൻഫ്ലമേറ്ററി ഇഫക്റ്റുകൾ ഉണ്ടെന്ന് ചില ഗവേഷണങ്ങൾ സൂചിപ്പിക്കുന്നു. വിട്ടുമാറാത്ത വീക്കവുമായി ബന്ധപ്പെട്ട അവസ്ഥകൾ ചികിത്സിക്കാൻ ഇത് ഗുണം ചെയ്യും. മാതള നാരങ്ങ മെമ്മറിയിലും വൈജ്ഞാനിക പ്രവർത്തനത്തിലും നല്ല സ്വാധീനം ചെലുത്തുമെന്ന് ചില ഗവേഷണങ്ങൾ സൂചിപ്പിക്കുന്നു. മാതള നാരങ്ങയിലെ ആന്റി ഓക്സിഡന്റുകൾ തലച്ചോറിനെ ഓക്സിഡേറ്റീവ് സ്ട്രെസ്സിൽ നിന്നും സംരക്ഷിക്കുന്നതാണ് ഇതിനു കാരണം. ചില പഠനങ്ങൾ മാതള നാരങ്ങയിൽ ആന്റി ബാക്ടീരിയൽ, ആന്റി വൈറൽ ഗുണങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മാതള നാരങ്ങയിലുള്ള സത്തിന് ചില ബാക്ടീരിയകളെയും ഫംഗസുകളെയും പ്രതിരോധിക്കാൻ കഴിയും. ഇതിലടങ്ങിയിരിക്കുന്ന ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ കാരണം ആന്ത്രൈറ്റിസ് പോലുള്ള രോഗങ്ങളുള്ളവർക്ക് ഇത് നല്ലൊരു ഔഷധമാണ്. മാതള നാരങ്ങയിലെ ആന്റി ഓക്സിഡന്റുകൾ ഓക്സിഡേറ്റീവ് നാശത്തിൽ നിന്നും ചർമ്മത്തെ സംരക്ഷിക്കുന്നതിലൂടെ ചർമ്മ ആരോഗ്യത്തിന് വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് മാതള നാരങ്ങയുടെ സത്തിൽ ചർമ്മ പ്രശ്നങ്ങൾക്കുള്ള പ്രതിവിധി ഉണ്ടെന്നാണ്. ആയുർവേദം ഭക്ഷണങ്ങളെയും ഔഷധങ്ങളെയും അവയുടെ ഗുണങ്ങളെയും ദോഷങ്ങളെയും അടിസ്ഥാനമാക്കിയാണ് പ്രതിപാദിക്കുന്നത്. വാദപിത്ത കഫം എന്നിവയുമായി ബന്ധപ്പെട്ട മാതള നാരങ്ങയുടെ ആയുർവേദ ഗുണങ്ങളാണ് ഏറെയും പരാമർശിക്കപ്പെട്ടിട്ടുള്ളത്. മാതള നാരങ്ങകൾ പലപ്പോഴും ശരീരത്തെ തണുപ്പിക്കുന്നതായി കണക്കാക്കപ്പെടുന്നു. പിത്തദോഷത്തെ സന്തുലിതമാക്കാൻ ഇത് സഹായിക്കും. ഇത് പിത്തത്തിൽ നിന്നുണ്ടാകുന്ന ചൂടിനെയും വെള്ളത്തിന്റെ മൂലകങ്ങളെയും പ്രതിനിധീകരിക്കുന്നു. ശരീരത്തിലെ അധിക ചൂട് സന്തുലിതമാക്കാൻ തണുപ്പിക്കുന്ന ഭക്ഷണ പദാർത്ഥമായി ഇതിനെ ശുപാർശ ചെയ്തു കാണപ്പെടുന്നു. ആയുർവേദത്തിൽ ദഹനത്തെ സഹായിക്കാനും മാതള നാരങ്ങ ഉപയോഗിക്കുന്നു. ഇവയ്ക്ക് നേരിയ രേതസ് രുചിയുണ്ട്. ഇത് അധിക കഫത്തെ സന്തുലിതമാക്കാൻ കഴിവുണ്ട്. മാത്രമല്ല ദഹന അഗ്നിയെ ഉത്തേജിപ്പിക്കുമെന്നും വിശ്വസിക്കപ്പെടുന്നു. മാതള നാരങ്ങയ്ക്ക് വിഷാംശം ഇല്ലാതാക്കാനുള്ള കഴിവുണ്ടെന്നും ആയുർവേദം പറയുന്നു. ശരീരത്തിന്റെ മൊത്തത്തിലുള്ള ശുദ്ധീകരണത്തെ പിന്തുണയ്ക്കുന്ന ടോക്സിനുകൾ ഇല്ലാതാക്കാൻ ഇത് സഹായിക്കുമെന്ന് ആയുർവേദം പറയുന്നു. ആയുർവേദത്തിലും മാതള നാരങ്ങയുടെ ഹൃദയ സംബന്ധമായ ഗുണങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ഇവ ആരോഗ്യകരമായ രക്തചംക്രമണം പ്രോത്സാഹിപ്പിക്കുകയും ഹൃദയാരോഗ്യം നിലനിർത്തുമെന്നും പ്രത്യേകം എടുത്തു പറയുന്നു. ശരീരത്തിലെ വീക്കം കുറയ്ക്കുന്നതിനുള്ള ആയുർവേദ തത്വങ്ങളുമായി പൊരുത്തപ്പെടുന്ന ആന്റി ഇൻഫ്ലമേറ്ററി, ആന്റി ഓക്സിഡന്റ് ഗുണങ്ങൾ മാതള നാരങ്ങയിൽ അടങ്ങിയിട്ടുണ്ട്. മാതള നാരങ്ങയിൽ വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിട്ടുണ്ട്. വൈറ്റമിൻ സി ശരീരത്തിലെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതാണ്. തന്മൂലം നമ്മുടെ ശരീരത്തിന്റെ മൊത്തത്തിലുള്ള രോഗപ്രതിരോധ സംവിധാനത്തെ ഇത് പിന്തുണയ്ക്കുന്നതിന്റെ പ്രാധാന്യം ആയുർവേദം ഊന്നി പറയുന്നു. ചില ആയുർവേദ ഗന്ധങ്ങൾ മാതള നാരങ്ങയെ ഒരു രസായനമായി കണക്കാക്കുന്നു. ആയുർദൈർഘ്യം, ചൈതന്യം, മൊത്തത്തിലുള്ള പുനരുജ്ജീവനം എന്നിവ പ്രോത്സാഹിപ്പിക്കുന്ന സസ്യങ്ങളുടെയും ഭക്ഷണങ്ങളുടെയും ഒരു വിഭാഗമാണിത്, അതായത് രസായനം. ആർത്തവ ആരോഗ്യത്തെ സഹായിക്കുന്നതുൾപ്പെടെ സ്ത്രീകളുടെ ആരോഗ്യത്തിന് മാതള നാരകം ഗുണം ചെയ്യുമെന്ന് ആയുർവേദം നിർദ്ദേശിക്കുന്നു. ഇതിന്റെ രേതസ് ഗുണം ആർത്തവചക്രത്തിൽ അധിക കഫത്തെ സന്തുലിതമാക്കുന്നതായി വിശ്വസിക്കപ്പെടുന്നു. മാതള നാരങ്ങയുടെ മധുരവും രേതസ് രുചിയും മനസ്സിലും ശരീരത്തിലും ഒരു അസന്തുലിത ഫലം ഉണ്ടാക്കുന്നതായി കണക്കാക്കപ്പെടുന്നു. ഇത് നമ്മുടെ സംതൃപ്തിയും ഉന്മേഷവും വർദ്ധിപ്പിക്കുന്നു. ഇതിലെല്ലാം ഉപരി മാതള നാരങ്ങയിൽ ഉയർന്ന ജലാംശമുണ്ട്. ഇത് ശരീരത്തിൽ നന്നായി ജലാംശം നിലനിർത്താനുള്ള ആയുർവേദ ശുപാർശയായി പറയുന്നു. പ്രത്യേകിച്ച് പിത്തദോഷം സന്തുലിതമാക്കുന്നതിന് ഇതൊക്കെ പറയുമ്പോഴും ഒരു വ്യക്തിയുടെ നിലവിലെ അസന്തുലിതാവസ്ഥ അടിസ്ഥാനമാക്കി ആയുർവേദ ശുപാർശകൾ വ്യത്യാസപ്പെടാം. ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഒരു ആയുർവേദ പ്രാക്ടീഷണറുമായി കൂടി ആലോചിച്ച് ചികിത്സ ആവശ്യത്തിന് ഇത് ഉപയോഗിക്കുക. എന്നാൽ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഇത് ഉൾപ്പെടുത്തുന്നതിൽ തെറ്റില്ല. മാതള നാരങ്ങ ജ്യൂസ് യൂറോപ്പിലും മിഡിൽ ഈസ്റ്റിലും വളരെ കാലമായി ഒരു ജനപ്രിയ പാനീയമാണ്. ഇപ്പോൾ ഇത് യുണൈറ്റഡ് സ്റ്റേറ്റ്സിലും കാനഡയിലും വ്യാപകമായി ഉപയോഗിച്ചു വരുന്നു. ബൗളാഷി ഇനാർ എന്ന ഭക്ഷണ പാനീയം മാതള നാരങ്ങ നീരുകൊണ്ടുണ്ടാക്കിയ ഒരു ഇറാനിയൻ സൂപ്പാണ്. പരമ്പരാഗത കാലങ്ങളിൽ ഇറാനിയൻ ഭക്ഷണങ്ങളിൽ ഇത് വ്യാപകമായിരുന്നു. മാതള നാരങ്ങ നീരും വാൾനട്ടും ഉപയോഗിച്ച് നിർമ്മിച്ച കട്ടിയുള്ള സോസായ ഫെസഞ്ചാൻ പോലുള്ള പരമ്പരാഗത പാചക വിഭവങ്ങളിൽ ഇറാൻ പോലുള്ള രാജ്യങ്ങളിൽ ഇന്നും ഉപയോഗിച്ചു വരുന്നു. താറാവ് അല്ലെങ്കിൽ കോഴിയിറച്ചി, അരി പോലുള്ള ഭക്ഷണ പദാർത്ഥങ്ങളിൽ ആഷി അനാർ എന്ന മാതള നാരങ്ങ സൂപ്പ് ചേർത്ത് കഴിക്കുന്നു. മാതള നാരങ്ങ വിത്തുകൾ, അതായത് അനാർദാന എന്നറിയപ്പെടുന്ന സുഗന്ധ വ്യഞ്ജനമായി ഇന്നും ഇന്ത്യൻ പാകിസ്ഥാൻ പാചക രീതികളിൽ ഉപയോഗിച്ചു കണ്ടുവരുന്നു. പൂർണ്ണമായി ഉണങ്ങിയ അനാർ വിത്തുകൾ ഇന്നും ഇന്ത്യൻ വിപണിയിൽ ലഭ്യമാണ്. അനാർ വിത്തുകൾ 10 or 15 ദിവസം ഉണക്കി ചട്നി, കറി എന്നിവ ഉണ്ടാക്കാൻ ഒരു അസിഡിക് ഏജന്റായി ഉപയോഗിക്കുന്നു.
ഇത് ഏത് വിഭവത്തിനും നല്ല സ്വാദുണ്ടാക്കുന്ന ഒരു സുഗന്ധ വ്യഞ്ജനമാണ്. ഹിമാലയത്തിൽ നിന്നുള്ള ദാരു എന്നറിയപ്പെടുന്ന കാട്ടുമാതള നാരകത്തിന്റെ വിത്തുകൾ ഈ സുഗന്ധ വ്യഞ്ജനത്തിലെ ഏറ്റവും ഡിമാൻഡുള്ള ഇനമാണ്. ട്രയൽ മിക്സ്, ഗ്രാനോള ബാറുകൾ, സാലഡ്, തൈര്, ഐസ്ക്രീം എന്നിവയുടെ ടോപ്പിംഗ് പോലുള്ള നിരവധി പാചക പ്രയോഗങ്ങളിൽ ഈ വിത്ത് ഉപയോഗിച്ചു വരുന്നു. അസർബൈജാനിൽ മാതള നാരങ്ങ ജ്യൂസിൽ നിന്നും ഒരു സോസ് രൂപപ്പെടുത്തിയെടുക്കുന്നു. ഇത് സാധാരണയായി മത്സ്യത്തോടൊപ്പമോ ടിക്ക കബാബിനൊപ്പമോ അവർ കഴിക്കുന്നു. മാതള നാരകം കൊണ്ട് അലങ്കരിച്ച കാൻഡിഡ് അത്തിപ്പഴവും പച്ചമരുന്നായ പറങ്ങോടൻ ഉരുളക്കിഴങ്ങും അടങ്ങിയ ടർക്കിഷ് ലാം ചോപ്സ് തുർക്കിയിൽ ഒരു സലാഡ് ഡ്രസ്സിംഗ് ആയി ഉപയോഗിക്കുന്നു. മാംസം മാരിനേറ്റ് ചെയ്യുന്നതിനോ ഇത് തനിച്ചോ കുടിക്കുന്നതിനാണ് അവർ ഇത് ഉപയോഗിക്കുന്നത്. തുർക്കിയിൽ മാതള നാരങ്ങയുടെ വിത്തുകൾ സാലഡുകളിലും ചിലപ്പോഴൊക്കെ ഗുലാസ് പോലുള്ള മധുര പലഹാരങ്ങളിൽ അലങ്കാരമായും ഉപയോഗിക്കുന്നു. സിറിയയിലും തുർക്കിയിലും പ്രചാരത്തിലുള്ള വറുത്ത ചുവന്ന കുരുമുളക്, വാൾനട്ട്, വെളുത്തുള്ളി എന്നിവയോടൊപ്പം മുഹമ്മറയിൽ മാതള നാരങ്ങ സിറപ്പ് അല്ലെങ്കിൽ മൊളാസസ് ആയി ഉപയോഗിക്കുന്നു. ഗ്രീസിൽ കോളിവോ സൗമി, വേവിച്ച ഗോതമ്പ്, മാതള നാരങ്ങ, ഉണക്കമുന്തിരി എന്നിവയിൽ നിന്നുണ്ടാക്കുന്ന ക്രീംചാറു എന്ന ഭക്ഷണ പദാർത്ഥവും ഗോതമ്പും മാതള നാരങ്ങയും അടങ്ങിയ പയർവർഗ സാലഡും പരമ്പരാഗത മിഡിൽ ഈസ്റ്റ് ലാബ് കബാബുകൾ, മാതള നാരങ്ങ ഗ്ലേസ് എന്നിവയുൾപ്പെടെ നിരവധി പാചക വിഭവങ്ങളിൽ മാതള നാരകം ഉപയോഗിച്ചു വരുന്നു. ഇതുകൂടാതെ മാതള നാരകം ഒരു മദ്യമായും നിർമ്മിക്കപ്പെടുന്നു. മെക്സിക്കോയിൽ പരമ്പരാഗത വിഭവമായ ചിലീസൻ നഗോഡ അലങ്കരിക്കാൻ ഇവ സാധാരണയായി ഉപയോഗിക്കുന്നു. ഗ്രീൻ ടീയേക്കാളും റെഡ് വൈനേക്കാളും മൂന്നിരട്ടി ആന്റി ഓക്സിഡന്റുകൾ മാതള നാരകത്തിൽ അടങ്ങിയിട്ടുണ്ട്. മാതള നാരങ്ങയുടെ കുരു, ഉണങ്ങിയ മാതള നാരങ്ങയുടെ പൂക്കൾ, മാതള നാരങ്ങ നീര് എന്നിവ ചേർത്ത് മാതള ചായ ഉണ്ടാക്കാം. ജാം, ജെല്ലി, പ്രിസർവ് എന്നിവ ഉണ്ടാക്കാൻ മാതള നാരകം ഉപയോഗിക്കാം. ഇവ ടോസ്റ്റിൽ പരത്തുകയോ മധുരപലഹാരങ്ങളുടെ ടോപ്പിങ്ങിനോ പേസ്റ്റുകളിലോ ഉൾപ്പെടുത്താം. മധുര നാരങ്ങ സിറപ്പിൽ നിന്നുണ്ടാക്കുന്ന സാന്ദ്രീകൃത സിറപ്പാണ് നേരത്തെ പറഞ്ഞ മൊളാസസ്. മിഡിൽ ഈസ്റ്റേൺ പാചക രീതികളിൽ സലാഡുകൾ, പായസം, പഠിക്കാനെ തുടങ്ങിയ വിഭവങ്ങൾക്ക് മധുരവും രുചിയും നൽകാൻ ഇത് ഉപയോഗിക്കാം. ഐസ്ക്രീം, സർബത്ത് എന്നിവയുടെ നിർമ്മാണത്തിൽ മാതള നാരങ്ങയുടെ സുഗന്ധങ്ങൾ പലപ്പോഴും ഉപയോഗിക്കാറുണ്ട്. ശീതീകരിച്ച മധുര പലഹാരങ്ങൾക്ക് അതുല്യവും ഉന്മേഷദായകമായ ഗുണവും ഇത് നൽകുന്നു. വിവിധ പാചക രീതികളിൽ മാതള നാരങ്ങ വിത്തുകൾ ഒരു അലങ്കാരമായി ഉപയോഗിക്കുന്നു. ഉണങ്ങിയ മാതള നാരങ്ങ ഭക്ഷണ പദാർത്ഥങ്ങളിൽ മിശ്രിതമായോ ധാന്യങ്ങളിലോ തനിച്ചോ ഒക്കെ ഉപയോഗിക്കാം. മാതള നാരങ്ങകൾ വൈവിധ്യമാർന്ന വിഭവങ്ങൾക്ക് നിറവും സ്വാദും പോഷകാഹാരവും നൽകുന്നു. വ്യത്യസ്ത സംസ്കാരത്തിലുടനീളമുള്ള മധുരവും രുചികരവുമായ പാചക സൃഷ്ടികളിൽ ഇവയുടെ വൈവിധ്യം വളരെ ജനപ്രിയമാണ്. ആരോഗ്യ അവകാശങ്ങളിൽ പരിമിതമായ ഗവേഷണ ഡാറ്റ ആയിരുന്നിട്ടും മാതള നാരങ്ങ ജ്യൂസിന്റെ നിർമ്മാതാക്കളും വിതരണക്കാരും ഉൽപ്പന്നത്തിന്റെ വിപണനം പ്രോത്സാഹിപ്പിക്കുന്നതിനായി നാൻ മുമ്പ് പറഞ്ഞ പ്രാഥമിക ഗവേഷണത്തിന്റെ ഫലങ്ങൾ ഉദാരമായി ഉപയോഗിച്ചു. 2010 ഫെബ്രുവരിയിൽ തെളിയിക്കപ്പെടാത്ത രോഗവിരുദ്ധ ഫലങ്ങളെക്കുറിച്ചുള്ള നിയമവിരുദ്ധമായ അവകാശവാദങ്ങൾ ഉന്നയിക്കുകയും ചെയ്ത ഇതിന്റെ ഉൽപ്പന്ന നിർമ്മാതാവായ പോം വണ്ടർഫുളിന് FDA ഒരു മുന്നറിയിപ്പ് കത്ത് നൽകി. 2016 മെയ് മാസത്തിൽ US ഫെഡറേഷൻ ട്രേഡ് കമ്മീഷൻ പോം വണ്ടർഫുളിന് അതിന്റെ പരസ്യത്തിൽ ആരോഗ്യപരമായ അവകാശവാദങ്ങൾ ഉന്നയിക്കാനാവില്ലെന്ന് പ്രഖ്യാപിച്ചു. തുടർന്ന് പോം വണ്ടർഫുൾ കോടതി വിധി പുനഃപരിശോധിക്കാൻ US സുപ്രീംകോടതിയെ സമീപിക്കുകയും പോം വണ്ടർഫുളിന്റെ അഭ്യർത്ഥന നിരസിച്ച് സുപ്രീംകോടതി FTC തീരുമാനം ശരിവെക്കുകയും ചെയ്തു. പരമ്പരാഗതമായ ഇതിന്റെ ചികിത്സാ പ്രാധാന്യവും ശാസ്ത്രീയപരമായ ഗവേഷണ ഫലങ്ങളും ഒക്കെ വളരെ സത്യസന്ധമായി തന്നെ ഈ വീഡിയോയിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. മറ്റു പല യൂട്യൂബ് വീഡിയോകളിൽ നിന്നും വ്യത്യസ്തമായി നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ആശയങ്ങളോ അഭിപ്രായങ്ങളോ വിവരണങ്ങളോ ഒന്നും തന്നെ ഞങ്ങളുടെ ഒരു വീഡിയോയിലും ഞങ്ങൾ നൽകാറില്ല. ഈ വീഡിയോയുടെ വ്യൂവേഴ്സിനെ കൂട്ടുക എന്നുള്ളതല്ല ഞങ്ങളുടെ ലക്ഷ്യം. പകരം സത്യസന്ധമായി ഒരു പഠനം നിങ്ങളുടെ മുമ്പിൽ കാഴ്ചവെക്കുക എന്നുള്ളതാണ്. അതിനായി വളരെയധികം ഗ്രന്ഥങ്ങൾ പരിശോധിക്കുകയും വളരെയധികം സമയം ചെലവഴിച്ചുമാണ് ഓരോ വീഡിയോയും ഞങ്ങൾ പൂർത്തിയാക്കുന്നത്. അതിലുപരി പരമാവധി പ്ലാന്റുകൾ കണ്ടെത്തി അത് നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കാനും ശ്രമിക്കുന്നു. അപൂർവങ്ങളായ ധാരാളം ചെടികൾ ഐ വി പാരഡൈസിന്റെ ഷോപ്പിംഗ് സൈറ്റിൽ ലഭ്യമാണ്. അവ സൈറ്റിൽ നിന്നോ ഈ വീഡിയോയിൽ പറയുന്ന വാട്സപ്പിൽ ബന്ധപ്പെട്ടോ വാങ്ങാവുന്നതാണ്. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ പ്രതികരണങ്ങൾ ലൈക്കായോ കമൻ്റായോ രേഖപ്പെടുത്തുക. ഒപ്പം മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള ചെടിയെക്കുറിച്ചുള്ള വിജ്ഞാനപ്രദമായ വീഡിയോകൾ തുടർന്നും ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.